അത് പതിവാക്കേണ്ട ദിക്റുകളാണ്, അത് പതിവാക്കേണ്ട ദിക്റുകളാണ്. ഈമാനോടെ അല്ലാഹു നമുക്ക് മരണം തരുന്നതാണ്. ഹദ്ദാദ് പതിവാക്കിയാൽ ഈമാൻ കിട്ടാതെ അല്ലാഹു നമ്മളെ മരിപ്പിക്കൂല. അതുകൊണ്ട് ഹദ്ദാദ് ആതീബ് എല്ലാവരും കൂടെ ചൊല്ലിയിട്ട് രണ്ട് കൈകൾ ഉയർത്തി പടച്ചവനോട് നമുക്ക് ദുആകൾ ചെയ്ത് പെട്ടെന്ന് സന്തോഷത്തോടെ പിരിയാ. റബ്ബേ ഞങ്ങളെ മജ്‌ലിസിനെ കബൂലാക്കണേ. അല്ലാ അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. قال خدام يا ربي واولئك هم المفلحون والهكم اله واحد لا اله الا هو الرحمن الرحيم بسم الله الرحمن الرحيم الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا يحيطون بشيء من علمه الا بما شاء وسع كرسيه السماوات والارض ولا يؤوده حفظهما وهو العلي العظيم لِلَّهِ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ وَإِنْ تُبْدُوا مَا فِي أَنْفُسِكُمْ أَوْ تُخْفُوهُ يُحَاسِبْكُم بِهِ اللَّهُ فَيَغْفِرُ لِمَن يَشَاءُ وَيُعَذِّبُ مَن يَشَاءُ وَاللَّهُ عَلَى كُلِّ شَيْءٍ قَدِيرٌ آمَنَ الرَّسُولُ بِمَا أُنْزِلَ إِلَيْهِ مِنْ رَبِّهِ وَالْمُؤْمِنُونَ كُلٌّ آمَنَ بِاللَّهِ وَمَلَائِكَتِهِ وَكُتُبِهِ وَرُسُلِهِ لَا نُفَرِّقُ بَيْنَ أَحَدٍ مِنْ رُسُلِهِ وَقَالُوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لا ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحمل ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا انك انت التواب الرحيم ربنا اغفر لنا وتب علينا انك انت التواب الرحيم ربنا اغفر لنا وتب علينا انك انت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اعوذ بكلمات
ബിക്കലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ് ഔദു ബിക്കലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ് ഔദു ബിക്കലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ് بسم الله الذي لا ضر مع اسمه شيء في الارض ولا في السماء هو السميع العليم بسم الله الذي لا ضر مع اسمه شيء في الارض ولا في السماء هو السميع العليم بسم الله الذي لا ضر مع اسمه شيء في الارض ولا في السماء هو السميع العليم رضينا بالله ربنا بالاسلام دينا وبمحمد النبي رضينا بالله ربنا بالاسلام دينا بمحمد النبي رضينا بالله ربنا بالاسلام دينا وبمحمد النبي بسم الله الحمد لله الخير وشر بمشيئه الله بسم الله الحمد لله الخير وشر بمشيئه الله بسم الله الحمد لله الخير وشر بمشيئه الله آمنا بالله واليوم الاخر تبنا الى الله ما تنوى الله آمنا بالله واليوم الاخر تبنا الى الله ما تنوى الله آمنا بالله واليوم الاخر تبنا الى الله ما تنوى الله يا ربنا واعف عنا وهو الذي كان منا يا ربنا واعف عنا وهو الذي كان منا يا ربنا واعف عنا وهو الذي كان منا يا ذا الجلال والاكرام امتنا على دين الاسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين صلى الله امور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا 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 فاعلم انه لا اله الا الله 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 لا
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷറഫ വ കറമ മജ്ദവാല്ലം വർണിയല്ലാഹു തആല അന്നഹു ബൈത്തി ത്വയ്യിബീന ത്വാഹിരീൻ വസ്ഹാബിൽ അക്രമീൻ വസ്വാജിഹി ത്വാഹിറാത്തി മുഅത്തിൽ മുഅ്മിനീൻ وطابعين لهم بإحسان إلى يوم الدين وعلينا ما هو فيهم من رحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيدنا الفقيه المقدم الشيخ محمد بن علي بالمي موصوله وفروعه مكافة ساداتنا آل بالمي إن الله يعلي درجات وينفعنا بهم وبعلوم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ثم إلى أرواح جميع ساداتنا الصوفية فإنما كانوا وحلت أرواحهم بأن الله يعلي درجاته ويرفعنا به وبعلوم وأسراره ويلحقنا به في لطف وخير وعافية الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لصاحب الراتب الكبير القطب الشهير اللبيب عبد الله بن علوي اللداد والوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر له ويرحمه ويسكنه في الجنة ويصلح أمور المسلمين ويكفي
فيهم شر المؤمنين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرة رواه جميع المؤمنين والمؤمنات وإلى حضرة شيخنا سيد ولي الله المدبور قدس الله تعالى سره العظيم وإلى حضرة أمي وإلى حضرة من ماتوا منا الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين يا رب العالمين الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئه مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم إنا نسألك بحق الفاتحة المعلم والصبغ المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من نخل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا وأحبابنا من كل مهنة وفتنة وبؤس وضير ومن سهر ساهر وعين عين وحسد ياسر ومكر ماكر وفتن مفتن وظلم ظالم ومن شر الوباء والطاعون إنك ولي لكل خير وموت لكل خير الله جنغ مجلسني قبولا كني الله عائرتي تنوتي أنجامة مجلسان كأين مجلس غلالني قبولا كني الله عدب غير غلو فور عائم غلو فابي غلائي جنغ لوني مابا كني رحمن إشاء مغرب النغلي لودي سورة ياسين سورة الملك سورة الواقية كتب الأكتاب دنغ تمس البيت كتب الأعلى ودنغ تمس البيت تبتش ونين نوتي ون استغفار نوتي ون تخلين صلاة نارية صلاة حتى عدراتيب بلاد دنغ لله قبول أكنه الله سيد غدم بنغل استاد مار پندد غدم بنغل حج جيد حج اممار حج مار عمر جيد ور پرائي مر مانا ولي اممار ولي اممار സഹോദര സഹോദരിമാര് ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ കുഞ്ഞു പൂമാറ്റ മക്കളെ ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്തുമിരള് ഓൺലൈനിലൂടെ തങ്ങളക്കോടെ ഈ പവിത്രമായ മജ്ലിസിൽ പങ്കെടുത്താമേ പറഞ്ഞ പ്രിയപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഖൈറു നൽകണേ അല്ലാഹു നൽകണേ അല്ലാഹു റഹ്മത്ത് നൽകണേ അല്ലാഹു റാഹത്ത് നൽകണേ അല്ലാഹു ഐശ്വര്യം ചൊരിയണേ സമാധാനം തരണേ അല്ലാ ഇന്നവരെ ചെയ്തു പോയ വൻ പാപങ്ങളെ ഈ നിമിഷം നീ പൊറുക്കറപ്പേ ചെറുപാപങ്ങളെ രാവും പകലും ചെയ്ത തെറ്റുമുറ്റങ്ങളെ നീ ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാൻ ചെയ്തു പോയ തെറ്റുമുറ്റങ്ങളെ കാരണം ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ വഷളാക്കല്ലേ അല്ലാ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ ഇനി തെറ്റിലേക്ക് ഞങ്ങളെ മടക്കല്ല റബ്ബേ ഞങ്ങളെ കൽബിലേക്ക് ഇമാനിന്റെ പ്രകാശം തരണമല്ലാ മരണം വരെ നിസ്കരിക്കുന്നവനാക്ക് റബ്ബേ നോമ്പെടുക്കുന്നവനാക്ക് റബ്ബേ ഹജ്ജ് ഉംറക്ക് തൗഫീഖ് തരണമല്ലാ ഖുർആൻ പാരായണം ചെയ്യുന്നവനാക്ക് റബ്ബേ ദിക്ര സ്വലാത്ത് ചൊല്ലുന്നവനാക്ക് അല്ലാ പാവങ്ങളെ സഹായിക്കുന്നവനാക്കണമല്ലാ പിശാചിന്റെ കെണിവലയിൽ എന്നും നീ പെടുത്തല്ലേ റഹ്മാൻ
മരണം വരെ പിശാചിന്റെ കണിവലയിൽ പെടുത്തല്ല അല്ലാഹ്. ഞങ്ങളാക്കിമത്ത് നന്നാക്കണേ റഹ്മാനെ, ഞങ്ങൾക്ക് നല്ല ഒരു മരണം നൽകണേ റഹ്മാനെ. ഉറച്ച കെലിമ ഉറക്ക ചൊല്ലി ഇമാനോടെ മരണം ഖൈറാകുമ്പോ ഞങ്ങളെ മരിപ്പിക്കണേ റബ്ബേ. മരിച്ചു കഴിഞ്ഞാ ഞങ്ങളെ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഈ മജ്ലിസിൽ നിന്ന് ചൊല്ലിയ നന്മകളെല്ലാം, ജീവിതത്തിൽ ചെയ്ത നന്മകളെല്ലാം ഞങ്ങളെ കബറിലേക്ക് ഒരു കൂട്ടുകാരനാക്കണേ റഹ്മാനെ. നന്മയുടെ തുലാസിന് കനം തൂക്കി തരണമല്ലാ, സുറാത്ത് ബാലം വിട്ട് കടത്തണേ അല്ലാ, കബറ് വിശാലമാക്കണേ അല്ലാ, അർശിന്റെ തണൽ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ, നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ റബ്ബേ. ഒരിക്കലും തിന്നാവലം ആഹ്റത്തിൽ ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. മനസ്സിലുള്ള ടെൻഷനുകൾ മാറ്റി റബ്ബേ, പേടിയും ബേജാറും സങ്കടങ്ങളും മാറ്റി തരണേ അല്ലാ, മനസ്സിന് നല്ല ഈമാനു കൊണ്ടുള്ള ധൈര്യം തരണേ അല്ലാ. എന്തിനെയും നേരിടാനുള്ള മനക്കട്ടി ഞങ്ങൾക്ക് ഈമാനിന്റെ പവർ കൊണ്ട് നൽകണേ റഹ്മാനെ. തളരാത്ത മനസ്സ് തരണേ, പതറാത്ത മനസ്സ് തരണേ. ഞങ്ങളെ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ തീരുമാനങ്ങളെല്ലാം വിജയിക്കുന്ന തീരുമാനങ്ങളാ കുറപ്പേ, അത് വിജയിപ്പിക്കാതിന്റെ സഹായം തരണേ അല്ലാ. ഒരാളെ മുമ്പിലും ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാ. കിബ്ര തരല്ല, ഹസദ് തരല്ല, റിയാഗ് തരല്ലേ. മരണം വരെ മറ്റൊരാളെ ചീത്ത പറയുന്ന നാവ് തരല്ലേ. മരണം വരെ മറ്റൊരാളെ കുറവ് പറയുന്ന നാവ് തരല്ലേ. ഒരാളോട് ഞങ്ങളെ മനസ്സിലെ പിണക്കം തരല്ല. ഞങ്ങളെ ചീത്ത പറഞ്ഞവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ നന്നാക്കി തരണേ റഹ്മാൻ. ഞങ്ങളെ കടങ്ങളെല്ലാം നീ നീട്ടണേ അല്ലാ. നീട്ടുവാനുള്ള വഴികളെ ഞങ്ങളെ മുന്നിൽ നീ തുറന്നു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്ക അല്ലാ. ക്യാൻസർ വന്നവരുണ്ട് ശിഫ നൽകണേ റഹ്മാൻ. ട്യൂമർ വന്നവരുണ്ട് ശിഫ നൽകണേ അല്ലാ. കിഡ്നിയുടെ തകരാറ് മാറ്റിത്തരണമല്ലാ. ഹാർട്ടിന്റെ ഓൾസ് അടച്ചു തരണേ അല്ലാ. ലിവറിന്റെ പ്രോബ്ലം മാറ്റിത്തരണേ അല്ലാ. എസ്എംഎ ബാധിച്ച മക്കളുണ്ട് ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ബാധിച്ചവരുണ്ട് അല്ലാ. അത്ഭുത ദിക്റിന്റെ ബറക്കത്തുകളെ ഈ മുത്ത മുഅ്മിനീങ്ങളെ ഹദാദ് ജല്ലിയ സ്വലാത്ത് ജല്ലിയ യാസീൻ ഓതിയ നാവ് കൊണ്ട് ആമീൻ പറയുമ്പോ ശിഫ കൊടുക്കണേ അല്ലാ. നോർമലാക്കണേ റഹ്മാനെ. ദയാനസ് നിർത്തിവെച്ച് ശിഫ നൽകി ആരോഗ്യം തിരിച്ചു തരണേ അല്ലാ. കിഡ്നി മാറ്റിവെച്ചവരുണ്ട് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ വല്യുമ്മമാരെ രോഗം മാറ്റി റബ്ബേ. ഞങ്ങളെ വന്യുപ്പമാരെ രോഗം മാറ്റി റബ്ബേ. ഞങ്ങളെ ഉസ്താദുമാരെ രോഗം മാറ്റി റബ്ബേ. ഞങ്ങളെ ഉമ്മമാപ്പമാരെ സഹോദര സഹോദരിമാരുടെ രോഗം മാറ്റണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ രോഗം മാറ്റി അല്ലാ. ഭർത്താവിന്റെ രോഗം മാറ്റണേ അല്ലാ. മക്കളുടെ മരുമക്കളുടെ പേരമക്കളുടെ രോഗം മാറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന അമ്മമാരുടെ രോഗം മാറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കേൾക്കുന്ന അച്ഛന്മാരുടെ രോഗം മാറ്റണേ അല്ലാ. അറിവിന്നിലാവ് കേൾക്കുന്ന മുസ്ലിം വീടുകളിൽ ചെന്ന് വെള്ളം വെക്കുന്ന അമ്മമാരുണ്ട്. ആ വെള്ളം അവരെ രോഗങ്ങൾക്ക് നീ ശിഫയാക്കണേ. ഹോസ്പിറ്റലിൽ കിടന്ന മജ്ലിസ് കേൾക്കുന്ന മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുണ്ട്. ഓരെ രോഗങ്ങൾക്ക് ഈ മജ്ലിസിലെ വെള്ളം ഒരു മരുന്നാക്കണേ. മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. രോഗം എന്താണെന്ന് അറിയാൻ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. യാസീൻ സൂറത്തിലെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ. തലവേദന മാറ്റണേ അല്ലാ. തലയിലെ വേദന മാറ്റണം അല്ലാ. തലകറക്ക മാറ്റിത്തരണം അല്ലാ. തലയിലുള്ള മുടി കൊഴിഞ്ഞു പോകുന്നത് സുഖപ്പെടുത്തണേ റഹ്മാനെ. കണ്ണിനെ കാഴ്ച തരണേ. കാതിനെ കേൾവി ശക്തി തരണേ. വായ്പൊണ്ണ വയറ്റിലെ പൊണ്ണ് സുഖപ്പെടുത്തണേ അല്ലാ. പല്ല് വേദന സുഖപ്പെടുത്തണേ അല്ലാ. പിരിണി വേദന, കഴുത്ത് വേദന, നെഞ്ചു വേദന, വയറുവേദന, അടിവയറ്റിലെ വേദന, കൈകാലമുട്ട് ഷോൾഡർ വേദന, മൂലവേദന, ഞങ്ങളെ ശരീരത്തിലെ വേദനകളെല്ലാം, ഞങ്ങളെ ശരീരത്തിലെ കടച്ചിലുകളെല്ലാം, ഞങ്ങളെ ശരീരത്തിലെ ഉളുക്കുകളെല്ലാം
ജലദോഷം കഫക്കെട്ട് തുമ്മൽ അലർജി അവസ്മാന ശ്വാസം മുട്ടല് കഥപ്പ് മാറ്റി തരണേ അല്ലാഹുവേ. ഷുഗർ കൊളസ്ട്രോൾ തൈറോയ്ഡ് എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ, എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ശരീരത്തിൽ അവിടെയെല്ലാം അസുഖങ്ങളുണ്ടോ പടച്ചവനെ പടച്ചവനെ പടച്ചവനെ, കമിലായ ശിവധരണേ അല്ലോ. ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, മലമൂത്ത വിസർജനത്തിന് ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, കൈകാലുകൾക്ക് ചലനമില്ലാതെ കമ്പിയിട്ട് തളർന്ന് കിടക്കുന്നവരുണ്ട്. അല്ലാ നീ കമിലായ ശിവ കൊടുക്കണേ അല്ലോ. ഇന്നലെ ഞങ്ങളെ മുന്നിലേക്ക് അല്ലാഹുവേ ഒരു ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കൊണ്ടുവന്നിരുന്ന പ്രസവിച്ചു 90 കഴിഞ്ഞ പൊന്നുമോനാണ് അല്ലാഹുവേ. മൂത്രം പുറത്തു പോവാത്ത കാരണം കൊണ്ട് വയറിന്റെ അടിമായിട്ടിൽ ഒരു ഓൾസ് വെച്ച് പൈപ്പിട്ടിരിക്കുകയാണ്. പടച്ച റബ്ബേ പടച്ചവനെ, ആ 90 കഴിഞ്ഞ പൂമാറ്റ കുഞ്ഞിലെ ഞങ്ങളോദിയ യാസീന്റെ ബർക്കത്ത് കൊണ്ട് ആ രോഗം നീ നോർമലാക്കണേ അല്ലാ. കുത്തുബുല്ലാലം മടങ്ങൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ആ സഖാഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അങ്ങനെ എത്രയെത്ര രോഗികളാണ് ഓരോ ദിവസം നിങ്ങളോട് ആർക്കാ പറയുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആംബുലൻസിലെ വാഹനങ്ങളിൽ സുഖമില്ലാത്ത രോഗികൾ വന്ന് കരയുകയാണ്. ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് പോവുകയാണ്. പടച്ചവനെ എല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ. ആരെയും നീ കൈവടിയല്ലേ റഹ്മാനെ, എല്ലാവർക്കും മജ്ലിസിന്റെ വല്ലത്തിനോട് ശിവ കൊടുക്കണേ റബ്ബേ. കല്യാണ പ്രായമായവരുടെ കല്യാണം നീ റെഡിയാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, നീ മക്കളെ നൽകണേ റഹ്മാനെ, സ്വാലിഹായ മക്കളെ നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ, ലേബർ റൂമിലുള്ള സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കറപ്പേ. ഗർഭിണികൾക്ക് ടെസ്റ്റ് ചെയ്തപ്പോ പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാ, സഹോദരിമാരെ കാത്തറപ്പേ. ഒരു പ്രശ്നവുമില്ലാതെ സമയമാകുമ്പോ സുഖപ്രസവത്തിലൂടെ ആരോഗ്യമുള്ള മക്കളെ നൽകണേ റഹ്മാനെ. പ്രസവിച്ച ഉമ്മ ഐസിലാണ് കുട്ടി ഐസിലാണ് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ തലയുറക്കാത്ത മക്കളല്ലേ, പ്രസവിച്ചിട്ട് കരയാത്ത മക്കളല്ലേ, കണ്ണിന് കാഴ്ചയില്ലാത്ത മക്കളല്ലേ, സംസാരിക്കേണ്ട പ്രായമായിട്ട് സംസാരിക്കാതെ, മുട്ടുകുത്തേണ്ട പ്രായമായിട്ട് മുട്ടുകുത്താതെ, നടക്കേണ്ട പ്രായമായിട്ട് നടക്കാത്ത ഞങ്ങളെ പൂമാറ്റങ്ങൾ, പടച്ചവനെ ഞങ്ങളെ മക്കൾ അസുഖം നീ മാറ്റിയറപ്പേ. വികലാംഗകർക്ക് ശിഫ നൽകണേ അല്ലാ, അംഗവൈകല്യങ്ങളെ സുഖപ്പെടുത്തണേ അല്ലാ, പഠന വൈകല്യം മാറ്റി കൊടുക്കണേ അല്ലാ, ഞങ്ങളെ പൂമാറ്റ മക്കളെ നല്ല മിടുക്കരാക്കണേ, നല്ല മിടുക്കുകളാക്കണേ, അച്ചടക്കമുള്ള മക്കളാക്കണേ. ഒരിക്കലും വഴിപിയപ്പിച്ചു പോവല്ലേ റബ്ബേ, ഓർമ്മശക്തി കൊടുക്കണേ, ബുദ്ധിശക്തി കൊടുക്കണേ, വാശിയും കുറുമ്പും ദേശക്കെ മാറ്റിയിട്ട് നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നല്ല മക്കളാക്കുറപ്പേ. എക്സാം ആണ് വരാൻ പോകുന്നത്, പേടി മാറ്റി കൊടുക്കറപ്പേ. ഓർമ്മശക്തി നൽകുറപ്പേ. പഠനത്തോട് താല്പര്യം നൽകണേ റഹ്മാനെ. ഒരിക്കലും ഞങ്ങളെ മക്കളെ ലഹരിക്കടിമകളാക്കല്ലേ, ലഹരിക്കടിമപ്പെട്ടു പോയവരെ മനസ്സിനെ രക്ഷപ്പെടുത്തണേ അല്ലോ. പ്രേമത്തിൽ കുടുങ്ങിയ മക്കളുണ്ട്,
എത്ര ഉമ്മമാരാണ് കരഞ്ഞു പറയാറുള്ളത്, എത്ര അമ്മമാരാണ് കരഞ്ഞു പറയാറുള്ളത്. പടച്ചവനെ പടച്ചവനെ ഞങ്ങളെ മക്കളെ മനസ്സുള്ള നന്നാക്കറപ്പേ, ഞങ്ങളെ മക്കളെ മനസ്സുള്ള നന്നാക്കറപ്പേ. ഉമ്മ പറയുന്നതനുസരിക്കുന്ന, അമ്മ പറയുന്നതനുസരിക്കുന്ന നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നല്ല വീട് തരണേ അല്ലാ, തുടങ്ങി വെച്ച വീട് പണി പൂർത്തിയാക്കണേ അല്ലാ, അതിന് പറ്റിയ സ്ഥലം നൽകണേ അല്ലാ, വീട്ടിലേക്ക് വഴി തരണേ അല്ലാ, ഞങ്ങളെ കിണറ്റില് വെള്ളം തരണേ അല്ലാ, ഞങ്ങളെ കുയൽ കിണറിൽ വെള്ളം തരണേ അല്ലാ. ജോലിയില്ലാത്തവരെ നാട്ടിലും ഗൾഫിലും നല്ല ജോലി നൽകണേ റഹ്മാനെ. ബിസിനസ്സിലെല്ലാം ഉയർത്തണേ റബ്ബേ. കച്ചവടങ്ങളെല്ലാം ബറക്കത്തിലാക്കണേ അല്ലാ. കൃഷികളിൽ ബറക്കത്ത് നൽകണം അല്ലാ. വാഹനങ്ങളിൽ ഏർപ്പാടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട സലാം കാനകി കന്നഡ ഷോപ്പ് ഈ നാടിന് വലിയ ഐശ്വര്യമാക്കണേ റഹ്മാനെ. ഈ നാട്ടുകാർക്ക് ഇത് വലിയ ഐശ്വര്യമാക്കണേ അല്ലാ. നല്ല റഹ്മത്ത് നൽകണേ അല്ലാ. നല്ല ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ ഈ സംരംഭത്തിനെ വിജയിപ്പിക്കണേ റഹ്മാനെ. എല്ലാ തട്ടുമുട്ടലുകളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഈ നാടിനെ ബറക്കത്തുള്ള നാടാക്ക റബ്ബേ. ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും സമാധാനം നൽക റബ്ബേ. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ വീട്ടിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഷോപ്പിൽ വന്നപ്പോ ഈ ഷോപ്പിന്റെ തൊട്ട ബാക്കിലുള്ള വീട്ടിലെ അൽഫാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ നടക്കാൻ കഴിയൂല. ആ പ്രിയപ്പെട്ട പൊന്നുമോന് സുഖമില്ലാത്തൊരു മോനുണ്ടായിരുന്നു. ഉസ്താദേ, അറിവിന്നിലാവ് എപ്പോഴും കാണുന്ന മോനാണ് ഉസ്താദ്. ഒന്ന് വന്ന പൊന്നുമോനെ ഒന്ന് കാണണം. പടച്ചവനെ, അൽഫാസ് എന്ന പൊന്നുമോനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണാൻ പോയിരുന്നു. മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോ അല്ലാ കണ്ടപ്പാ പൊന്നുമോന്റെ സന്തോഷം എത്രയാണ്. ആ പൊന്നുമോൻ എനിക്കുള്ള സോഫയിലിരുന്ന മനസ്സുകളുടെ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ്. അങ്ങനെ സലാം പറഞ്ഞ് പൊന്നുമോന് സലാം കൊടുത്ത് കൈ കൊടുത്തി പിരിഞ്ഞു പോന്നതാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അൽഫാസ് മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞത്. പടച്ചവനെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തി പോയി. പോയപ്പോ ഫോട്ടോ ഒക്കെ എടുത്തു പോയതാണ്. നിങ്ങൾ അൽഫാസ് മോനെ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കാണണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു. പടച്ചവനെ, ആ പൊന്നുമോന്റെ കവറ് സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ അൽഫാസ് മോനെ സ്വർഗം കൊടുക്കണേ അല്ലാ. ഖബറിലാണ് റബ്ബേ, ഉമ്മാക്ക് സ്വർഗം നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ശൈഖുന ചെറിയ പിസ്താദണക്കം ഈ അടുത്ത് ഞങ്ങളോട് ഇവിടെ പറഞ്ഞു പോയ സദാത്യങ്ങൾ സ്ഥാനമാ. പാവപ്പെട്ട എന്റെ പുന്നാര ഉമ്മയണക്കം ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പേ മരണപ്പെട്ടു പോയ ഞങ്ങളെ വല്യുമ്മമാര് വലിയുമ്മമാര്. അല്ലാ, ഭാര ഖബറിലാണ് റബ്ബേ, ഭർത്താവ് ഖബറിലാ റബ്ബേ, മക്കളെ മരുമക്കളെ പേരമക്കളെ പലരും മരിച്ചു പോയി അല്ലാ. കൂടെ ജോലി ചെയ്തവരെ കൂടെ പഠിച്ചവരെ പലരും മരിച്ചു പോയി റബ്ബേ. അല്ലാഹുവേ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പുറപ്പെട്ട ഞങ്ങളെ പ്രവാസങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിൽ മരണപ്പെട്ട് അവിടെ തന്നെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുകയാ. അവരെ കബറൊന്ന് കാണാനോ സിയാറത്ത് ചെയ്യാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലാ, കൊറോണ കാലത്ത് മരിച്ചു പോയ പ്രിയപ്പെട്ടവർ എത്രയാ. ഒന്ന് ശരിക്ക് മയ്യത്തിന്റെ കൂടെ പോവാ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഈ മജ്ലിസിലെ പ്രതിഫലം അവരുടെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും സ്വർഗം കൊടുക്കണം അല്ലാ. അറിവിന്നിലാവിന്റെ വല്യുമ്മമാരെ കബർ സ്വർഗമാക്കണേ അല്ലാ. അറിവിന്നിലാവിന്റെ വല്യുമ്മമാരെ കബർ സ്വർഗമാക്കണേ അല്ലാ. അറിവിന്നിലാവിന്റെ സഹോദര സഹോദരിമാരുടെ
ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്. അറിവിന്നിലാവിന്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികൾ, കുഞ്ഞു പൂമാറ്റ മക്കളെ, ഞങ്ങൾ അൽഫാസ് അടക്കം നിങ്ങളെ പ്രിയപ്പെട്ട മക്കളെ, പടച്ചോരെ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. ഞാൻ മരിച്ചാൽ എനിക്ക് ദ്വാരിക്കനട്ടോ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഞങ്ങളോട് ദുആവസിയത്ത് ചെയ്തു പോകുന്ന ഉമ്മമാരുണ്ട്. ഓരോ ദിവസവും മക്കൾ വന്നിട്ട് ഉസ്താദേ എന്റെ ഉമ്മ മരിച്ചുപോയി, എന്റെ ബാപ്പ മരിച്ചുപോയി, മരിച്ചാൽ ഉസ്താദിനോട് പറയണമെന്ന് ഉമ്മ വസിയത്ത് ചെയ്യാറുണ്ട്. ഇന്നലെ എത്ര ആളുകളാണ് ഓഫീസിൽ വന്നത്. ഓരോ ദിവസവും മരണവാർത്ത പറയാൻ വേണ്ടി മാത്രം എത്ര പ്രിയപ്പെട്ടവരാണ് വരുന്നത്. പടച്ചോരെ മജ്ലിസിന്റെ പ്രതിഫലം അവരൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. ഞങ്ങളെ മരിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളെ തരണേ അല്ലാഹ്. ജയിലിൽ കഴിയുന്ന പാവപ്പെട്ടവരുണ്ട്, നാട്ടിലും ഗൾഫിലും മോചനം നൽകണേ റഹ്മാനേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, നീ നല്ല ജോലി കൊടുക്കണേ റഹ്മാനേ. റബ്ബേ ഞങ്ങളെ മജ്ലിസിൽ കമന്റിലൂടെ ദുആർക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നവരുണ്ട്. എവിടെ ചെല്ലുമ്പോഴും അവിടെ നിന്നൊക്കെ കാണുമ്പോ ദുആർക്കനട്ടോ എന്ന് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. പടച്ച റബ്ബേ ഞങ്ങളെ എത്തി മക്കളുടെ വീട്ടിലേക്ക് സഹായിച്ചവരെ, പെരുവെള്ളത്തിലേക്ക് സഹായിച്ചവരെ, ചോറിലേക്ക് ആംബുലൻസിലേക്ക് സഹായിച്ചവരെ, എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ റഹ്മാനേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദിയാതിനാ ഖുർറത്ത അയ്നി വജ്അൽനാ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറത്തി ഹസനത്ത വഖിനാ ആദാബന്നാർ. റബ്ബേ ഇവിടെ സലാം കാന കന്നഡ ഷോപ്പിൽ ഇവ നടക്കുമ്പോ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട് ദുആ കൊണ്ട് ഏൽപ്പിക്കാൻ, ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ. അബ്ബേ സലാം കാക്ക കുടുംബത്തിനും നീ ബർക്കത്ത് നൽകണേ റഹ്മാനേ. ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞുമാൻ അല്ലാഹുവേ അഫിയത്ത് കൊടുക്കണേ റഹ്മാനേ, ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. ഓഫീസ് തുടങ്ങിയെന്നറിഞ്ഞപ്പോ ഉസ്താദേ ഉസ്താദിന്റെ ഓഫീസിൽ എന്റെ ഫാന് കറങ്ങണമെന്ന് പറഞ്ഞ് അല്ലാഹുവേ സുഖമില്ലാത്തിടത്തി നിന്നു ആ മജ്ലിസിനെ അത്രത്തോളം സ്നേഹിച്ച് ഇവിടെ നിന്ന് ഞങ്ങളെ നാട്ടിലേക്ക് ഫാന് കൊടുത്തയച്ച അത്രയും ഈ മജ്ലിസിനെ വല്ലാതെ സ്നേഹിച്ച പ്രിയപ്പെട്ടയൊക്കെയാണ്. അതേ കുഞ്ഞുമാർക്ക് ആഫിയത്തോടെ ആരോഗ്യം ദീർഘായുസ് നൽകണേ അല്ലാ. ക്ഷീണങ്ങളോ രോഗങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ടെൻഷനുകളും എല്ലാം 100% മാറ്റിക്കൊടുക്കണേ അല്ലാ. കുടുംബത്തിലെ സന്തോഷം കൊടുക്കണേ അല്ലാ. അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇവിടെ ദുആർക്കാൻ ഏൽപ്പിച്ചവര്, ഇവിടെ അടുത്താണ് കലൂരി. ആദ്യമായിട്ട് ഈ പാവപ്പെട്ടവനെ ഉംറക്ക് കൊണ്ടുപോയവനാണ് കലൂരിക്കാർ. പടച്ചവനെ ആ നാട്ടുകാർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അങ്ങനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസീത് ചെയ്ത് ആരൊക്കെയുണ്ടോ എല്ലാവരിലും ഖൈർ കൊടുക്കണേ അല്ലാ. ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.